ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ലോകമാകെയുള്ള ഹൈവേകളിൽ ഓടുന്ന ഒരു ശക്തമായ ബ്രാൻഡായ സിട്രാക് ട്രക്കിനെ കുറിച്ചാണ്. സിട്രാക് എന്നത് ചൈനയിലെ ഏറ്റവും വലിയ ട്രക്ക് നിർമ്മാതാവായ സിനോട്രക്, ചൈന നാഷണൽ ഹെവി ഡ്യൂട്ടി ട്രക്ക് ഗ്രൂപ്പ് പ്രീമിയം ട്രക്ക് ബ്രാൻഡാണ്. സിട്രാക് സ്ഥാപിതമായത് 1956-ലാണ്. ഇതുതന്നെ ചൈനയുടെ ആദ്യത്തെ ഹെവി ഡ്യൂട്ടി ട്രക്ക് കമ്പനിയായിരുന്നു. സിട്രാക് ട്രക്കുകളുടെ പ്രത്യേകത അതിന്റെ എഞ്ചിനിന്റെ ബിൽഡ് ക്വാളിറ്റിയിലാണ്. ജർമ്മനിയിലെ മാൻ ട്രക്ക് ആൻഡ് ബസ് കമ്പനിയുമായി ചേർന്ന് സിനോട്രുക് ഈ ട്രക്കുകൾ രൂപകൽപ്പന ചെയ്തതുകൊണ്ടാണ് സിട്രാക്കിനെ ഒരു ഇന്റർനാഷണൽ നിലവാരമുള്ള പെർഫോമൻസ് ലഭിക്കുന്നത്. സിട്രാക് 7, T7H, T5G, 7 എന്നീ മോഡലുകൾ ഹെവി ഡ്യൂട്ടി ലോഡ് ട്രാൻസ്പോർട്ട്, ഫ്യൂൾ ടാങ്കർ, മൈനിംഗ്, ലോങ് ഡിസ്റ്റൻസ് ലോജിസ്റ്റിക്സ് എന്നിവയ്ക്കായി പ്രധാനമായും ഉപയോഗിക്കുന്നു. എഞ്ചിൻ പവർ 400 മുതൽ 540 ഹോഴ്സ് പവർ, ടോർക്ക് 1800 മുതൽ 2500 വരെ. ഇതൊരു ചൈനീസ് വാഹനമാണെങ്കിലും ഇതിന്റെ ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ. ഹെവി ഡ്യൂട്ടി സസ്പെൻഷൻ, അതുപോലെ ഡ്രൈവർക്ക് വേണ്ടി കൂടുതൽ കംഫർട്ടായ കാബിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിട്രാക് ട്രക്കുകൾ ഇന്ന് ഇന്ത്യ, സൗദി അറേബ്യ, UAE, ഒമാൻ, സൗത്ത് ആഫ്രിക്ക, റഷ്യ, ലാറ്റിൻ അമേരിക്ക തുടങ്ങി 30-ൽപ്പരം രാജ്യങ്ങളിൽ സജീവമാണ്. ഇറോ 6 നിലവാരമുള്ള പുതിയ മോഡലുകൾ, പ്രകൃതിദത്ത വാതകം ഉപയോഗിക്കുന്ന LNG ട്രക്കുകൾ, മറ്റുതന്നെ ഭാവിയിലേക്കുള്ള മുന്നേറ്റമായി ഇലക്ട്രിക് സിട്രാക് മോഡലുകൾ വരെ കമ്പനി അവതരിപ്പിച്ചു. ഉയർന്ന ടെക്നോളജി, ശക്തമായ ബോഡി, വലിയ ലോഡുകൾക്ക് താങ്ങാവുന്ന ബലം ഇവയൊക്കെ ഒത്തുചേരുന്ന ഒരു ട്രക്ക് ബ്രാൻഡാണ് സിട്രാക്. വിലയുടെ കാര്യത്തിൽ സിനോട്രുക് സിട്രാക്കിനെ വ്യവസായത്തിനും ലോജിസ്റ്റിക്സിനും അനുയോജ്യമായ ഒരു ട്രസ്റ്റഡ് ഓപ്ഷനായി മാറ്റിയിരിക്കുന്നു. ഇതുപോലെയുള്ള ട്രക്കിംഗ്, മെഷീൻസ്, എഞ്ചിനീയറിംഗ്, ട്രാവൽ വീഡിയോകൾക്കായി ലൈക്ക്, കമന്റ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈഫ് ഇൻ ദ മിക്സ്.